ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ മലയാളം 44ാമത്തെ 3 മണിയുടെ ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വൈഷ്ണവർക്കും, എൻ്റെ എല്ലാ ശിഷ്യാഗുരുക്കന്മാർക്കും, എൻ്റെ ദീക്ഷാഗുരുവിനും പ്രണാമം. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സഹൃജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാൻ ശ്രീ വിശാഖാന്യതാൻ ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുരേ ദേവി പ്രണമാമി. ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിത്യായ കൃപപ്രദായനേ ഗൗരഗദാനാമദായ നഗരഗ്രാമധാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ. സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദി കി ജയ്, ശ്രീല ഗുരുദേവി കി ജയ്, നിതായ് പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ശരി, മാതാജി കാണാൻ പറ്റണില്ലേ? കാണാം മാതാജി. ഹരേ കൃഷ്ണ. കാണാം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ആദ്യത്തെ 1 തൊട്ട് 6 വരെയുള്ള കർമ്മയോഗം കഴിഞ്ഞ് നമ്മൾ 7 തൊട്ട് 12 വരെ ഭക്തിയോഗം, ഭക്തിയെ പറ്റിയുള്ള നമ്മൾ പഠിച്ചതിന്റെ ലാസ്റ്റ് പാർട്ടാണിത്, 12ാമത്തെ അധ്യായം. അപ്പൊ ഭക്തിയോഗത്തില് എന്തൊക്കെയാണ് ഒരു ഭക്തന്റെ ഗുണങ്ങള്, എങ്ങനെയൊക്കെയാണ് ഒരു ഭക്തൻ അതിനെ അനുഷ്ഠിക്കുന്നത് എന്നെല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു. അപ്പൊ നമ്മൾ 11ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഭഗവാൻ എന്താ പറഞ്ഞത്? എന്ത് കർമ്മവും എനിക്കായിട്ട് ചെയ്യണം. നിങ്ങൾ എന്ത് ചെയ്യണതും മത് കർമ്മ, അങ്ങനെയാ ഭഗവാൻ പറയണത് അല്ലെ. എനിക്ക് വേണ്ടി നിങ്ങൾ കർമ്മങ്ങൾ ചെയ്താൽ ആ കർമ്മങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ലതായിട്ട് വരും. അതായത് ഇപ്പൊ അർജുനനോട് പോലും ഭഗവാൻ എന്താ പറഞ്ഞത്? അർജുന, എല്ലാം അറിഞ്ഞിട്ടും ഇനി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. കാരണം എല്ലാം പ്രത്യേകിച്ച് പറയേണ്ട പോലും വന്നില്ല. പിന്നെ ഭഗവാൻ പറയുന്നുണ്ട്, എല്ലാത്തിനും ഒരു നിമിത്തം മാത്രമാണ് നമ്മളെല്ലാം. അപ്പൊ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ കാരണമാണ്, എനിക്ക് അത് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് ഇതൊക്കെ നടന്നത്, ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് തോന്നുന്നത് നമ്മുടെ വളരെ ഒരു തെറ്റായ ധാരണയാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ ഈ ഗ്രൂപ്പിൽ തന്നെ പുതിയതായിട്ട് വന്നവർക്ക് വരെ ഭഗവാന്റെ സർവീസ് ചെയ്യാനുള്ളൊരു സാധ്യത കിട്ടി. അതൊക്കെ നമ്മുടെ ഭഗവാന്റെ നിശ്ചയമാണ്. അപ്പൊ നമ്മൾ അതിനെ കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കണം. അതാണ് വേണ്ടത്. അല്ലാണ്ട് എന്റെ കഴിവുകൊണ്ട് എനിക്ക് കിട്ടിയല്ല, ഇതൊക്കെ ഭഗവാന്റെ ഒരു നിയോഗം. നമ്മൾ പറയാറുള്ളത് പോലെ ഏത് ഭക്തനെയാണോ ഭഗവാൻ തേടുന്നത് നമുക്കറിയില്ല. അപ്പൊ അതിലേക്ക് എത്തിക്കാനുള്ള ഓരോരോ മാർഗങ്ങളാണിത്. അപ്പൊ എല്ലാവരും നമ്മൾ വിചാരിക്കേണ്ടത് എന്താ? ഓരോ നമുക്ക് സർവീസ് കിട്ടുമ്പോൾ നമ്മളൊക്കെ മനസ്സിൽ വിചാരിക്കണം, നിമിത്ത മാത്രം ഭവസവ്യ സാജി എന്നാ ഭഗവാൻ പറയണത്. നീ വെറും നിമിത്ത മാത്രമാണ് അർജുന, എല്ലാം എന്റെ ഇച്ഛപ്രകാരമാണ്. ഈ ലോകം മുഴുവനും ഉണ്ടാവണതും ഇല്ലാണ്ടാവണതും നിലനിർത്തുന്നതും എല്ലാം ഞാൻ തന്നെയാണെന്ന് വിശ്വരൂപത്തിൽ കൂടെ ഭഗവാൻ എല്ലാവർക്കും കാണിച്ചു തന്നു അല്ലെ. ആദിയും മധ്യവും അന്തവും ഒക്കെ ഭഗവാൻ തന്നെയാണ്. ഈ ലോകത്ത് കാണുന്ന ഏതൊരു ശ്രേഷ്ഠമായതിനെയും നമ്മള് ഭഗവാൻ ശ്രേഷ്ഠമായത് എന്ന് വിചാരിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ചൂതുകളിലും ഭഗവാനാണ് എന്നല്ലേ. ചൂതുകളിയിൽ ശ്രേഷ്ഠ, അതായത് ഏറ്റവും മുഖ്യമായിട്ട് എന്തിലും നിൽക്കുന്നതും ഭഗവാന്റെ വിഭൂതിയാണ്. അപ്പോൾ എല്ലാത്തിലും ഭഗവാന്റെ വിഭൂതി ഇല്ലാത്ത ഈ ലോകത്തിൽ നമുക്ക് ഒന്നുമില്ല കാണാനായിട്ട്. അപ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹമാണ് നമുക്ക് എല്ലാം. ഭഗവത്ഗീത എന്ന് പറയുന്നത് അർജുനനിൽ കൂടെ നമുക്ക് വന്നത്. അപ്പോ ഇനി ഭഗവാൻ നമുക്ക് ഈ ഭക്തിയോഗത്തിൽ കൂടെ എന്താണ് പറയണതെന്ന് നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ പ്ലീസ്.
ആദ്യത്തെ ശ്ലോകം. ഇതില് അർജുനൻ ഭഗവാനോട് എന്താ ചോദിക്കുന്നത്? ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ തേ ചാപ്യക്ഷരവ്യക്തം തേഷാം യോഗവിത്തമാം. അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുകയാണ്, ഭഗവാനെ, അർജുനൻ ഇങ്ങനെ ഓരോരോ സംശയങ്ങൾ ചോദിക്കുന്നത് നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ഇങ്ങനത്തെ ഒക്കെ സംശയങ്ങൾ ഉണ്ടാവും എന്നുള്ളത് അർജുനൻ അറിയാം. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോകുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണൻ? അപ്പൊ ഇവിടെ ഭഗവാനോട് എന്താ ചോദിക്കുന്നത്? അങ്ങയെ ഭക്തിയുത, അതായത് നമ്മളോട് എപ്പോഴും പറയണ്ടല്ലേ, ഭക്തിയുത സേവനത്തിൽ അല്ലെങ്കിൽ ഭക്തി സേവനത്തിൽ തന്നെ മുന്നോട്ട് പോണത്. പക്ഷെ നമുക്കറിയാം ഭഗവാന്റെ അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരുണ്ട്. അവരാണ് ഈ ലൈറ്റ് നോക്കിയിരിക്കുക, അല്ലെങ്കിൽ എന്താണ് ചക്രം നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ ഉണർത്തിക്കൊണ്ട് വരിക, എന്നിട്ട് ആ ചക്രത്തിന്റെ ചിന്തയില് അന്നത്തെ ദിവസം മുഴുവനും ഇരിക്കുക. അങ്ങനെയൊക്കെ ഓരോതരം യോഗകൾ പല തരത്തിലുള്ളത് പറയുന്നുണ്ട്. അപ്പോഴും അവരാരും ഭഗവാന്റെ വ്യക്തിരൂപത്തിനെ അവർ മാനിക്കുന്നില്ല. അങ്ങനെ ഒരു വ്യക്തിരൂപത്തിന് മാനിക്കാൻ അവർക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അത് ഭഗവാന്റെ തന്നെ ഇച്ഛയാണല്ലോ. കാരണം അവർക്ക് അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിനവര് പാകപ്പെട്ടു വരണം. അല്ലാണ്ട് എല്ലാവർക്കും ഭഗവാന്റെ വ്യക്തിരൂപത്തിനെ ആരാധിക്കാൻ സാധിക്കണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആ നിരീശ്വരവാദികളല്ല അവര് അവ്യക്ത ബ്രഹ്മത്തിനെ ഉപാസിക്കുന്നവരാണ്. അപ്പൊ ഇതിൽ ആരാണ് പരിപൂർണൻ എന്നാണ് ഭഗവാൻ ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയണത്? മയ്യാവേശ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേദ തേ മേ യുക്തതമാമദാഹ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ നമുക്കിവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമ്മള് ധ്യാനത്തിൽ കൂടെ, അഷ്ടാംഗ യോഗയിൽ കൂടെ നമ്മൾ ധ്യാനത്തിലെത്തി സമാധിയിലെത്തുമ്പോഴും നമ്മൾ അറിയേണ്ടത് ഭഗവാനെയാണ്, അല്ലെ? ഭഗവാൻ പരബ്രഹ്മം നമ്മൾക്ക് അറിയാം. ഭഗവാൻ 3 രൂപത്തില് നമ്മൾക്ക് മനസ്സിലാക്കാം. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ഇതില് ബ്രഹ്മത്തിനെ ഉപാസിക്കുന്നവരെയാണ്, പരമാത്മാവിനെ ഉപാസിക്കുന്നവരുണ്ട്. പക്ഷെ ഭക്തന്മാര് ഭഗവാനെയാണ് ഉപാസിക്കുന്നത്. ഭക്തന്മാർക്ക് ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആവശ്യമില്ല. കാരണം അവർക്ക് ഭഗവാൻ എന്താന്നുള്ളത് അറിയാം. പക്ഷെ സാധാരണ ഇപ്പൊ അവ്യക്തവാദികളായാലും അതുപോലെ ബാക്കി ഭഗവാനിൽ വിശ്വാസം ഉള്ള മുഴുവനുമായിട്ടില്ലാത്തവരാണെങ്കിലും ഭഗവാന്റെ വിശ്വരൂപത്തിനെയാണ് അവര് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ നമ്മളോട് പറഞ്ഞു തരാണ്, എന്നെ എന്ന് പറഞ്ഞാൽ ഭഗവാനെ വ്യക്തിഭാവത്തില് ആരാണോ മനസ്സുറപ്പിച്ച് എപ്പോഴും ആരാധിക്കുന്നത് അവര് പരിപൂർണരെന്ന് കരുതുന്നു. പരിപൂർണരെന്ന് കരുതുന്നു പറഞ്ഞാൽ അവരാണ് ശരിയായ ഭക്തന്മാരെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. എന്നിട്ട് പിന്നെ ഭഗവാൻ നമുക്കിവിടെ 3ഉം 4ഉം ശ്ലോകത്തില് 12ാം അധ്യായത്തിലെ 3ഉം 4ഉം ശ്ലോകത്തിൽ പറയുന്നു, ഏ ത്വക്ഷര നിർദ്ദേശം അവ്യക്തം പര്യുപാസതേ സർവത്രഗമ ചിന്യം ച കൂടസ്ഥമജലധ്രുവം സംനിയമേന്ദ്രിയ ഗ്രാമം സർവത്ര സമബുദ്ധയഃ യേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. എന്നാൽ ഭഗവാൻ പറയുന്നു, ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരനായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ അവ്യക്ത ശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ അവിടെ പറഞ്ഞു തരുന്നത്? ഒരു ശരിക്കും ആ വേർഡ്സ് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഇതല്ലേ. അതായത് ഭഗവാൻ ഇത്ര പറഞ്ഞു തരുന്നത്, ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിച്ച് എല്ലാ ജീവജാലങ്ങളും നിർവൈര്യ സർവഭൂതേഷു എന്ന് ഭഗവാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, അല്ലെ? അങ്ങനെ ഏത് ജീവജാലങ്ങളെ കണ്ടാലും ഒരേ ബുദ്ധിയോടുകൂടെ, കാരണം അതെല്ലാം ഭഗവാന്റെ തന്നെ ഇതാണ്, അല്ലെ? ഭഗവാന്റെ തന്നെ വിഭൂതികളാണ്. ഭഗവാൻ പരമാത്മ രൂപത്തിൽ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആ ഭക്തൻ അപ്പൊ എന്താ ചെയ്യാ? നമ്മൾക്ക് കാണുന്നതായാലും കാണാത്തതായാലും അവ്യക്തമായിട്ടുള്ളതാണെങ്കിലും സർവവ്യാപ്തവും അചിന്യവും, അതായത് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ് ഭഗവാന്റെ ഇതല്ലേ, സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ
നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ, വ്യക്തിശൂന്യ സങ്കല്പം എന്ന് പറയുമ്പോൾ അവര് അവ്യക്തഗതവാദികളായിട്ടാണ് അല്ലെ, വ്യക്തിയായിട്ട് ഭഗവാനെ കാണില്ല. പക്ഷേ അവരും പല ജന്മങ്ങൾ എടുത്ത ശേഷം തിരിച്ച് അവര് ഭഗവാനെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ നമുക്ക് ഇവിടെ വ്യക്തി, അതായത് ഭഗവാൻ, വിഗ്രഹാരാധന തെറ്റാണ്, വിഗ്രഹമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മള് പല ആൾക്കാരെയും നമ്മൾ ചുറ്റിനും കാണുന്നുണ്ട്. അവരെല്ലാവരും ഭഗവാന്റെ വ്യക്തി രൂപത്തിനെ നിഷേധിക്കുന്നവരാണ്. വ്യക്തി എന്ന് പറഞ്ഞ ഒരു ആളെ ഇല്ല എന്നാണ് പറയണത്. പക്ഷെ വ്യക്തി രൂപം ഉണ്ടെന്ന് ഭഗവാൻ നമുക്ക്, നമ്മുടെയൊക്കെ ഒരു മഹാഭാഗ്യം പോലെ നമ്മൾക്ക് ഈ യുഗത്തിൽ തന്നെ അത് മനസ്സിലാക്കി തന്നു. ഈ നൂറ്റാണ്ടിൽ നമുക്ക് മനസ്സിലാക്കി തന്നു അല്ലെ. ശ്രീരാമന്റെ ആ ബാലരൂപം അല്ലെ, എത്ര ഭംഗിയായിട്ട് നമുക്ക് എല്ലാവർക്കും, അത്രയും ഭഗവാൻ വ്യക്തിരൂപനാണ് എന്നുള്ളത് നമുക്കത് എത്ര വർഷം കഴിഞ്ഞാലും നമുക്കത് സ്ഥിരമാക്കാൻ സാധിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിന്റെ അർത്ഥം ഭഗവാൻ ശരിക്കും അതേപോലെ തന്നെയാണ്. നമ്മുടെ മനസ്സിന്റെ പരിമിതി മൂലമാണ് ഭഗവാനെ നമുക്ക് അവ്യക്തഗതമായിട്ട് നോക്കാനായിട്ട് സാധിക്കുന്നത്. അതിനും ഭഗവാന്റെ കാരുണ്യം വേണം. ഭഗവാന്റെ കാരുണ്യം ഇല്ലാണ്ട് ഒരിക്കലും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല. ഭഗവാനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം, ഭക്തന്റെ കാരുണ്യം, ഒരു ഭക്തനിൽ കൂടെ മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനാണ് നമ്മുടെ ശിക്ഷാഗുരുക്കന്മാരും ദീക്ഷാഗുരുവും. അപ്പൊ നമ്മൾ അതിനാണ് നമ്മളോട് പറയണത്, നമ്മുടെ പരമ്പരയുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടാൽ മാത്രമേ നമുക്ക് ശരിയായ ഭക്തനിൽ കൂടെ ശ്രവിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാന്റെ രൂപത്തിനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ ഒരു പടം, ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലെ. ഒരു ലൈറ്റ് വന്നിട്ട് ആ ലൈറ്റിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് ആ ലൈറ്റിൽ നോക്കിക്കൊണ്ടിരുന്നിട്ട് അവർ പറയും, നിങ്ങളുടെ ഇവിടെയാണ് നോക്കേണ്ടത്, അവിടെയാണ് നമ്മുടെ എന്താ പറയാ ആത്മാവിരിക്കണതെന്നും ആത്മാവാണ് എല്ലാം എന്ന് മനസ്സിലാക്കണം എന്ന് അവർക്ക് അപ്പൊ അറിയുന്നുണ്ട് അവര് ആത്മാവാന്ന്. പക്ഷെ അവരെന്താ പറയണത്, ഭഗവാൻ വ്യക്തിയല്ല. അവരവിടെ മനസ്സിലാക്കണേ ഇല്ല അങ്ങനത്തെ ഒരു സങ്കല്പം. അപ്പൊ ഇവിടുത്തെ ഈ ശ്ലോകം, ഇപ്പൊ നമ്മൾ പഠിച്ച ശ്ലോകം, ഹരികൃഷ്ണ, ക്ലേശോ അധികരസ്തരസ്തേഷാം അവ്യക്താം സക്തചേതസാം അവ്യക്താഹി ഗതിർദുഃഖം ദേഹവിദ്ധി അവാപ്യതേ. എന്താ പറയണത്, പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അതായത് നമ്മൾക്ക് ഈ ഭഗവാൻ ഈ ശരീരം തന്നിട്ടുള്ളത് എന്തിനാണ്, ഭഗവാന്റെ സേവ ചെയ്യാനായിട്ട് അല്ലെ. നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണ്, അംശത്തിന്റെ കടമയാണ്, അംശത്തിന്റെ ധർമ്മമാണ്, നല്ല ധർമ്മമാണ് ഭഗവാന്റെ സേവനം. അപ്പൊ ഭഗവാന്റെ സേവനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പുരോഗതി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് വളരെ ക്ലിയർ ആയത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മള് ഒരു അവ്യക്തമായിട്ട് ഭഗവാന്റെ ഒരു ലീലകളോ ഒന്നും നമ്മൾ അറിയണില്ലല്ലോ. അപ്പൊ എന്താ, ഈ ഒരു ലൈറ്റിൽ നോക്കി കുറെ നേരം ഇരുന്ന് കഴിയുമ്പോൾ, കുറെ കഴിയുമ്പോൾ ജീവിതത്തിൽ നമുക്ക് ഒരു മുരടിപ്പ് പോലെയാ. കാരണം ഒന്നുമില്ല അവർക്ക് ചെയ്യാനായിട്ട്. അവർക്ക് എന്താ ചെയ്യാനുള്ളത്, ആകെ ചെല്ലുക, അവര് കുറെ നേരം ധ്യാനത്തിലിരിക്കുക, അത് കഴിഞ്ഞ് എണീറ്റു പിന്നെ അവരുടെ ഇഷ്ടമുള്ള പോലെ ചെയ്യണം. അപ്പൊ അവിടെ നമുക്ക് പുരോഗതി ഉണ്ടാവണില്ല. ആ കുറച്ചു നേരത്തേക്ക് നമ്മുടെ മനസ്സൊന്ന് ശാന്തമാവണം, കുറെ കഴിയുമ്പോൾ തിരിച്ച് നമ്മൾ ആ പഴയ നിലയിലേക്ക് വരികയാണ്. പക്ഷെ ഭഗവാന്റെ കൂടെ നമ്മൾ ചെല്ലുമ്പോ എന്താ, എല്ലാവരും പാട്ട് പാടുന്നു, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലണു, നൃത്തം ചെയ്യണു, സന്തോഷം, എപ്പൊ നോക്കിയാലും ആഘോഷങ്ങളാണ് നമ്മുടെ ഇസ്കോൺ ടെമ്പിളിലെല്ലാം. അപ്പൊ അത്രയ്ക്ക് ഹാപ്പിയാണ് എല്ലാവരും. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നും നമുക്ക് ചിന്തിക്കാനില്ല. എപ്പോഴും നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, ഭഗവാന് വേണ്ടി മാല കിട്ടുക, ഭഗവാന് വേണ്ടി ഡ്രസ്സ് തയ്ക്കുക, ഭഗവാന് വേണ്ടി കിരീടം ഉണ്ടാക്കുക, ഭഗവാന് വേണ്ടി പ്രസാദം ഉണ്ടാക്കുക അല്ലെ, ഭഗവാന് വേണ്ടി മാല പൂ പറിച്ചെടുക്കുക. അപ്പൊ ഓരോന്ന് ചെയ്യുമ്പോഴും നമുക്ക്, ഇന്ന് ഭഗവാൻ ഇത് ചെയ്തിട്ടില്ല കേട്ടോ, എനിക്ക് ഇത് ചെയ്യണം. അപ്പൊ നമ്മുടെ മനസ്സിൽ എപ്പോഴും ആ കുട്ടി കൃഷ്ണനോ എന്ത് രൂപത്തിലും നമുക്ക് 5 തരത്തിൽ ഭഗവാനെ ധ്യാനിക്കാം അല്ലെ. അതായത് എന്താണ്, ശാന്തരസം, ദാസ്യരസം, സഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം, 12 തരത്തിലുണ്ട്. അതിൽ 5 രസമാണ് ശരിക്കും ആ ഒരു ഭക്തിയുടെ മുഴുവനായിട്ടുള്ള ഒരു ഭാവം. ബാക്കിയുള്ളത് ഇപ്പൊ കംസനെ പോലെയുള്ളവരൊക്കെ, അവർക്കൊക്കെ ഇതായിരുന്നു, വൈരാഗ്യം പോലെയൊക്കെ ആയിരുന്നു അല്ലെ, ക്രോധം, ചിലവര് കോപം, അങ്ങനെ പലതരത്തിലും ഉണ്ട്. അപ്പോ ആ ഒരു തലത്തിലേക്ക് നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭഗവാൻ, ഇപ്പൊ കൃഷ്ണൻ അല്ലെ, ലഡ്ഡു ഗോപാലൻ നമ്മൾ പറയും അല്ലെ, ലഡ്ഡു ഗോപാലൻ എന്ന് പറയുമ്പോൾ ഒരു കുട്ടി കൃഷ്ണനാണ് അല്ലെ. അപ്പൊ നമുക്ക് എന്താ, ഭഗവാന് വെണ്ണ കൊടുക്കണം, ഭഗവാന് പാൽപ്പായസം ഉണ്ടാക്കി കൊടുക്കണം. കാരണം ഭഗവാൻ അതൊക്കെയാണല്ലോ ഇഷ്ടം, അപ്പം ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ നമ്മൾക്ക് ശരിക്കും നമ്മുടെ ഒരു
നമുക്കറിയാം ഭഗവാൻ നമ്മള് ഭഗവാനെ ഒരു അമ്മയുടെ സ്ഥാനത്തുനിന്ന് നോക്കിയാലൊന്നും നമ്മൾ അമ്മയല്ലാന്ന് ഒക്കെ നമുക്കറിയാം. പക്ഷെ നമ്മുടെ ആ മനസ്സിലൊരു മാതൃത്വം, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലൊരു സന്തോഷമാണ് അല്ലെ ഭഗവാനായിട്ട് കാര്യങ്ങളെല്ലാം പറയാനൊക്കെ. ശരിക്കും നമ്മളിപ്പോ ഒരാളെ കണ്ട് പറയണ പോലെ തന്നെ നമുക്ക് ഭഗവാനോട് എല്ലാം പറയാൻ പറ്റും. അപ്പൊ ആ ഒരു തലത്തിലേക്ക് അല്ലെ നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ വ്യക്തി രൂപത്തിൽ തന്നെ നമ്മൾക്ക് കാണണം. അപ്പൊ നമുക്കിവിടെ ശീല പ്രഭുപാദ പറയുന്നത് എന്താണ്? തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥലങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അതായത് ശീലപ്രഭുപാദം നമ്മളോട് പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാല്, നമ്മള് എന്തിനാണ് ഇങ്ങനെ ഒരു ഭഗവാനെ സേവിക്കണം എന്ന് നമ്മൾ പറയുന്നത്? ഭഗവാനെ ഒരു വിഗ്രഹ രൂപത്തില് നമ്മൾ കാണുമ്പോൾ, വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാനെ തന്നെയാണ് നമ്മൾ കാണുന്നത്. അതിനാണ് നമ്മൾ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്നത്. കാരണം അപ്പോൾ നമുക്ക് നേരിട്ടുള്ള ആ ഒരു സംവാദം ഉണ്ടാവുകയാണ് ഭഗവാനായിട്ട്. അപ്പൊ പ്രഭുപാദ എന്താ പറയണത്? നമുക്ക് ഭഗവാനായിട്ട് നേരിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ രൂപം തന്നെ നമുക്ക് കാണണം അല്ലെ, എന്നാലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോ അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. നമുക്കറിയാം, നമ്മൾ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാവർക്കും, നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലായാലും, ഈ ഭഗവാൻ അയോധ്യയിലെ വനവാസത്തിന് ശേഷം ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ വന്നപ്പോ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു വാക്കാണ് പ്രാണപ്രതിഷ്ഠ. ഈ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ എന്താ പറയാ, അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ വിഗ്രഹത്തില് മന്ത്രങ്ങളുടെ ധ്വനികളും ആ പൂജാവിധികളും അടക്കം അതിനവിടെ തേജസ് വരികയാണ് അല്ലെ. തേജസ് നമ്മൾ അവിടെ വരികയാണ് അങ്ങനെ ആ ഒരു സ്ഥലത്ത്. അപ്പൊ ആ തേജസ്സിനെ അവിടെ നമ്മള് പ്രാർത്ഥനകളിലും നമ്മുടെ ഇതുകൊണ്ട് കൂടി വരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അത്രയും ശുദ്ധമായിട്ടും പവിത്രമായിട്ടും പരിപാവനമായിട്ടും നമ്മൾ അതിനെ പാലിക്കണം. അപ്പൊ അതിന് നമുക്കും കുറച്ച് ക്വാളിറ്റീസ് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ബ്രാഹ്മിൻസ് മാത്രമാണ് ഇതെല്ലാം ചെയ്യണതെന്ന് പറഞ്ഞാൽ, അവർ ആ ചിട്ടയിൽ കൂടി ജീവിതകാലം, അവർ ജനിച്ച അന്ന് തൊട്ട് അങ്ങനെ ആ ചിട്ടയിൽ കൂടെ വരുന്നതാണ്. പക്ഷേ പ്രഭുപാദ എന്താ പറയണത്? നിങ്ങൾ ഏത് സ്ഥലത്ത് ജനിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ ആ ഏത് കാസ്റ്റ് ആയാലും കുഴപ്പമില്ല, നിങ്ങൾ എവിടെ ജനിച്ചു, ഏതാണ് നിങ്ങളുടെ കുലം എന്നും പ്രശ്നമല്ല. നിങ്ങൾക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റുമോ? നിങ്ങൾ ബ്രാഹ്മണനാണ്. അതാണ് പ്രഭുപാദ നമ്മളോട്, അതായത് ചൈതന്യ മഹാപ്രഭുവാണ് നമ്മളോട് അത് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ പ്രഭുപാദ ഫോളോ ചെയ്യുന്നു. കാരണം എന്താ? നമ്മൾക്ക് യഥാർത്ഥ ഗുരു ശിഷ്യ പരമ്പരയിൽ വന്നതുകൊണ്ടാണ്. ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഒരു ബ്രാഹ്മണ കുലത്തിൽ തന്നെ ജനിച്ചിട്ടുള്ള ആളാണ്. അത്രയും അദ്ദേഹത്തിന്റെ അമ്മയും അച്ഛനും ഒക്കെ അതേപോലെ അത്രയും ശ്രേഷ്ഠരാണ്. അപ്പൊ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്, നമ്മൾക്ക് ആരാണെന്നുള്ളതല്ല, ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ മനസ്സാലെ തയ്യാറെടുത്ത് ഭഗവാനെ സേവിക്കാൻ തയ്യാറെടുത്താൽ ആ ആള് ബ്രാഹ്മണനാണ്. അപ്പോ അങ്ങനെ ഉള്ള ഒരു ശിഷ്യ പരമ്പരയിൽ കൂടി മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ആ ഭഗവാനെ മനസ്സിലാക്കിയാൽ നമ്മുടെ അർച്ചാവിഗ്രഹം, നമ്മുടെ പൂജാമുറിയിൽ ഭഗവാന്റെ ഒരു വിഗ്രഹം വച്ചിട്ട് നമ്മൾ ഭഗവാന് നേദ്യം കൊടുക്കുക, ഭഗവാനെ കുളിപ്പിക്കുക, ഭഗവാനെ ഉറക്കുക, ഭഗവാന് വേണ്ടി പാട്ട് പാടുക, ഭഗവാന് വേണ്ടി മാല കെട്ടിയിടുക. ഒന്ന് ആലോചിച്ച് നോക്കൂലേ, നമ്മളെ പോലുള്ള നിസാരക്കാർക്ക് ഭഗവാനെ സേവിക്കാനുള്ള ഒരു മാർഗമാണത് അല്ലെ. അതേസമയം ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് വല്ലതും സാധിക്കുമോ? നമ്മളൊക്കെ ഒന്നും ചെയ്യാനില്ല അല്ലെ. ഇതിപ്പോ നമ്മൾക്ക് എപ്പോഴും ഹാപ്പിയാണ്, ഭഗവാന് വേണ്ടി എന്തെങ്കിലും നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. അപ്പൊ അതാണ് പ്രഭുപാദ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ 6ഉം 7ഉം ശ്ലോകത്തിൽ എന്താ പറയണത്? ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി നചിരാത് പാർത്ത മയ്യാവേശിത ചേതസാം. എന്താ ഭഗവാൻ പറയണത്? ഹേ പാർത്ത, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അതായത് ഈ ഭവസാഗരം, നമുക്കറിയാം, നമ്മളൊരു കടലിൽ പെട്ടുപോയാൽ നമ്മൾക്ക് ലൈഫ് ജാക്കറ്റ് വേണം. എത്ര വലിയ നീന്തൽക്കാരനാണെങ്കിലും ആ നീന്തൽക്കാരനെ കൈ പിടിച്ച് ഉയർത്താനായിട്ട് ഒരു ആള് വേണം അല്ലെ. ഇപ്പൊ ഒരു ഹെലികോപ്റ്ററിൽ കൂടെ ഒരാൾ ഇറങ്ങി വന്നാൽ തന്നെ അയാളെ ഹുക്കിട്ട് കൊടുത്താലും അതിലൊരാൾ ഇറങ്ങിയിട്ടായിരിക്കും ഇയാളെയും പിടിച്ചു കൊണ്ടുപോണത്. കാരണം ആ കടലിന്റെ തിരമാലയുടെ ശക്തിയില് അദ്ദേഹത്തിന് തനിയെ ചിലപ്പോൾ വരാനായിട്ട് പറ്റില്ല. അപ്പൊ അതിനാണ് ഭഗവാൻ നമുക്ക്
ഗുരു ശിക്ഷാഗുരുക്കന്മാരെയും ദീക്ഷാഗുരുവിനെ അയച്ചു തരുന്നത്. അപ്പൊ ആ സാഗരത്തിൽ നിന്ന്, ഈ ഭവസാഗരത്തിൽ നിന്ന്, ഈ ജന്മമൃത്യു ജരാവ്യാധി എന്ന് പറയുന്ന ഈ ദുഃഖക്കടലിൽ നിന്ന് നമ്മളെ കരകയറ്റാനായിട്ട് വന്ന് കൊണ്ടുപോകും. എങ്ങനെ? നമ്മുടെ ഗുരുക്കന്മാരുടെ ത്രൂ, അല്ലെ? ശിക്ഷാഗുരുക്ക നമ്മുടെ പ്രഭുപാദ പറയുന്നുണ്ട്, 16 മാല ജപിക്കുക, യമനിയമങ്ങൾ പാലിക്കുക, നിങ്ങള് ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ പറ്റും. അപ്പൊ യമനിയമങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന അറിയില്ല. അതായത് യമനിയമങ്ങൾ എന്ന് പറഞ്ഞാൽ മാംസം എന്ന് പറയുമ്പോൾ മുട്ട, മീൻ, മാംസം അതെല്ലാം അതിൽ വരും. മാംസം, മദ്യപാനം, ചൂതുകളി, അവിഹിത ബന്ധം, ഈ 4 കാര്യങ്ങളും നമ്മൾ ചെയ്യരുത്. മാംസഭക്ഷണം ചെയ്യരുത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തോന്നുന്നുണ്ടാവും, ഓ ഇവിടെ ഇപ്പൊ ഇത് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെയാ സാധിക്കില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഈ ശരീരമാണ് എല്ലാം. ഈ ശരീരം നിലനിർത്താനാണെന്ന് പറയുന്നത് നമ്മൾ എന്തുകൊണ്ടാണ് അത് പറയണതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ അറ്റാച്ച്മെന്റ് ആണത്. ഭൗതിക ലോകത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഭഗവാന്റെ അതീന്ദ്രിയ സേവ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ശുദ്ധമാവണം. നമ്മൾ എത്രത്തോളം മാംസാഹാരം കഴിക്കുന്നതോ അത് നമ്മുടെ ഓരോ കോശങ്ങളിലും അത് ചെല്ലുന്നുണ്ടല്ലേ. നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണം അത് അതിന്റെ ഡൈജഷൻ എല്ലാം നടന്ന് അതിന്റെ ജ്യൂസും അതിന്റെ ആവശ്യമുള്ളത് മാത്രം രക്തം വലിച്ചെടുത്തിട്ട് ബാക്കിയുള്ളതിനെ മലമായിട്ട് മൂത്രമായിട്ടും വിസർജ്യങ്ങളായിട്ട് പുറത്തേക്ക് തള്ളുന്നുണ്ടല്ലേ. എന്തുകൊണ്ട് അത് തള്ളണു? അതെല്ലാം ശരീരത്തിൽ വെച്ചാൽ പോരെ. അപ്പോൾ ആവശ്യമില്ലാത്ത സാധനത്തിനെ നമ്മുടെ ശരീരത്തിൽ വച്ചുകൂടാ. അപ്പൊ അതിനത് പുറത്തേക്ക് കളയണം. അപ്പോ അതേപോലെ തന്നെ നമ്മളുടെ ഈ ശരീരം, ഏതോ ഒരു ആള്, ഒരു വലിയ മഹാൻ പറഞ്ഞതാണ്, എന്റെ വയറെന്ന് പറയണത് ശവപ്പറമ്പല്ലാന്ന്. കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ കഴിക്കുന്ന മാംസമായാലും മുട്ടയായാലും മീനായാലും ചത്തതിന് ശേഷമാണ് കഴിക്കുന്നത്. അപ്പൊ അത് ശവല്ലേ. ആ ശവത്തിനെയാണ് നമ്മൾ പൊരിച്ചു കഴിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ചെയ്യുന്നത് എത്രത്തോളം ശരിയാണ് തെറ്റാണെന്നുള്ളത്. അപ്പൊ നമ്മൾ സ്വയം നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് അതൊക്കെ വലിയ തെറ്റായിട്ട് തോന്നുന്നത്. അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത് നമുക്ക് അതുകൊണ്ടാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവത്ഗീത എല്ലാം കേൾക്കണവർ ഒരു കാരണവശാലും ചൂത് കളിക്കോ വിവിധ ബന്ധത്തിനോ ഒന്നും പോണവരായിരിക്കില്ല. മദ്യപാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ നിർത്തേണ്ടത് നമുക്ക് ആവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ അത് നമ്മുടെ ബോധത്തിനെ കെടുത്തും. ബോധം ശരിയാണെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ കലിയുഗം എന്ന് പറയുന്നുണ്ട്. കലിയുഗത്തിൽ ഈ 4 കാര്യങ്ങൾ പാടില്ല എന്ന് കലിയോട് അവിടെ പോയി ഇരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. ആ കലിക്ക് ഇരിക്കാനാണ് ഇന്ന് നമ്മൾ ഓരോ വീടുകളും സജ്ജീകരിച്ച് കൊടുത്തിട്ടുള്ളത്, അല്ലെ? ഏത് വീട്ടിൽ ചെന്നാലും ഇപ്പോ ഈവൻ ബോട്ടിൽ വരെ കൊണ്ടുവന്ന് വെച്ചിട്ട് മക്കളും അച്ഛന്മാരും ഒക്കെ കൂടെ കഴിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? കലിയോട് വന്നോളൂ, എന്റെ വീട്ടിൽ ഇരുന്നോളൂ എന്നല്ലേ നമ്മൾ പറയണത്. അപ്പൊ നമ്മൾ തന്നെ മനസ്സിലാക്കണം എന്തുകൊണ്ട് നമ്മുടെ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തില് അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് നമ്മുടെ സനാതന ധർമ്മത്തിന് ച്യുതി വന്നു എന്നുള്ള കാരണം നമ്മൾ തന്നെയാണ്. നമ്മളാണ് അതിന്റെ ശരിയായ വഴി കൂടെ പോയില്ലെങ്കിൽ അതിന്റെ കാരണവും നമ്മൾ തന്നെയാണ്, അല്ലെ? അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു തരികയാണ്, അതിനൊരു ഉദാഹരണമാണ് ഈ പറയണത്. അതായത് ഒരാള് ഇത് കണ്ടോ, ഇതൊരു കറുത്തലി, ഇതൊരു വെളുത്തലി. ഈ വെളുത്തലി ഇതായിട്ടും കറുത്തലി രാത്രിയായിട്ടും. ഇവിടെ തേനീച്ചക്കൂടാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു ആന വന്നിട്ട് ഈ മരം കുലുക്കണു. ഇവിടെ മുഴുവനും പാമ്പുകള്, അല്ലെ? അപ്പോ ഈ ആന എന്ന് പറയുന്നത് നമ്മുടെ ഭൂതമാണ്. ഇത് നമ്മുടെ ഭാവി വരെയാണ്. ഇയാൾ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോ ഇവിടെ ഈ കമ്പ് എപ്പോ വേണമെങ്കിലും ഒടിഞ്ഞു വീഴാം, അല്ലെ? അത് അദ്ദേഹത്തിന് ആ കമ്പ് ഒടിഞ്ഞു വീഴുമ്പോഴും ഭഗവാൻ കൈ നീട്ടി വിളിക്കുകയാണ്, വരൂ, ഞാൻ നിന്നെ രക്ഷിക്കാം, ഞാൻ എൻ്റെ ലോകത്തേക്ക് നിന്നെ കൊണ്ടുപോവാ എന്ന് പറയുമ്പോൾ നമ്മളായ മനുഷ്യരെന്താ ചെയ്യണത്? ഈ തേനിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന ആ തേൻ ആസ്വദിക്കണം. അതാണ് നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. നമ്മൾ ചെറിയ നമ്മുടെ ആസ്വാദനത്തിന് വേണ്ടിയിട്ട് നമ്മൾ വലിയ വലിയ കാര്യങ്ങളാണ്, ഭഗവാനെയാണ് വേണ്ടാന്ന് വെക്കുന്നത്. നമുക്ക് നമ്മുടെ വീട്ടില് നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് കൊടുക്കണത് എന്തിനാ, ഇമ്പോർട്ടൻസ് കൊടുക്കണത് എന്തിനാ? നമ്മുടെ ബന്ധങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക്. പക്ഷെ ഇവരാരെങ്കിലും ഈ കിണറ്റിൽ വീണ് കഴിഞ്ഞാൽ വരുമോ നമ്മുടെ കൂടെ? ആരും വരില്ല. അപ്പോഴും ഭഗവാൻ തന്നെ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ചെയ്യണ കർമ്മത്തിന്റെയും പ്രവൃത്തിയുടെയും അനുസരിച്ചിട്ടുള്ള നമ്മുടെ ഓരോ കാര്യങ്ങളും നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ കൈ വിട്ടിട്ട് ഒന്ന് ഭഗവാന് കൊടുത്താൽ ആ ഭഗവാൻ നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകും. ഹരേ കൃഷ്ണ. ഇനി ഇവിടെ 8ാമത്തെ ശ്ലോകത്തിൽ പറയണു,
മയ്യേവ മന ആദ്വത്സ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അധ ഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഇത് പല പ്രാവശ്യമായിട്ട് ഭഗവാൻ നമ്മളോട് പറയുന്നുണ്ടല്ലേ. എന്നെ തന്നെ വിളിക്കൂ, എന്നെ നമസ്കരിക്കൂ, എന്റെ കൂടെ ഇരിക്കൂ, ഞാൻ നിങ്ങളെ രക്ഷിച്ചോളാം. എത്ര പ്രാവശ്യം നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം ഭഗവാൻ എന്തുകൊണ്ടാണ് അത് പറയണത്? അഹം സർവസ്യ പ്രഭോ മത്ത സർവം പ്രവർത്തതേ, അല്ലെ? ഞാനാണ് എല്ലാത്തിലും ഞാനാണുള്ളത്. പിന്നെയും ഭഗവാൻ പറയുന്നുണ്ട്, അവ്യക്ത എന്താണ്, മയാ തദമിതം സർവം ജഗത് അവ്യക്തമൂർത്തിന, ഞാൻ ഈ ലോകം മുഴുവനും അവ്യക്തമൂർത്തിയായിട്ട് നിറഞ്ഞു നിൽക്കണു. അത് പിന്നെയും ഭഗവാൻ എത്ര പ്രാവശ്യം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മത്ത പരതരൻ നാസ്തി കിഞ്ചിതസ്തി ധനഞ്ജയ മയി സർവം ഇതം പ്രോതം സൂത്രേ മണികണായിവ. ഒരു മാലയിൽ കോർത്ത പോലെയാണ് എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ ഈ മാലയിൽ പോലെയാണ് കിടക്കണതെന്ന് ഇതൊക്കെ ഭഗവാൻ നമുക്ക് പല പ്രാവശ്യം പറഞ്ഞു തന്നു കഴിഞ്ഞു. എന്നിട്ടും പിന്നെയും ഭഗവാൻ എന്താ പറയണത്? എന്നിൽ തന്നെ മനസ്സുറപ്പിക്കൂ. ഞാൻ നിങ്ങളുടെ ബുദ്ധിയെ മനസ്സ് എന്നിൽ തന്നെ ഉറപ്പിച്ചാൽ നീ എപ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അത് ഭഗവാൻ 8ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ. മരിക്കുന്ന സമയത്ത് ഭഗവാനെ തന്നെ നമ്മൾ ആശ്രയിച്ചാല് ഭഗവാന്റെ ലോകത്തെത്താൻ പറ്റും. അപ്പോ എല്ലാത്തിനും ഭഗവാൻ എന്തിനാ നമ്മളോട് ഇത്ര സ്നേഹം എന്ന് ആലോചിച്ചാല്, ഇപ്പൊ ഒരു അച്ഛന്റെ കൈ വിട്ടിട്ട് ഒരു കുട്ടി ഓടി കളിക്കുമ്പോ, അല്ലെങ്കിൽ ഒരു റോഡ് സൈഡിൽ കൂടെ പോകുമ്പോ അച്ഛന് പേടി ഉണ്ടാവും അല്ലെ. പക്ഷെ ആ കുട്ടി എന്താ പറയണത്? എനിക്കറിയാം, ഞാൻ വലിയതായി, എനിക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി പോകുമ്പോ അച്ഛൻ എന്താണെങ്കിലും നോക്കിക്കൊണ്ടിരിക്കും. കുറച്ച് വലിയ കുട്ടി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ മോൻ എങ്ങനെയാ വരിക, എന്റെ അടുത്തേക്ക് വരിക, എപ്പോഴാ വരിക എന്നല്ലേ. അതേപോലെ തന്നെ ഭഗവാനും, നമ്മളൊക്കെ ഭഗവാന്റെ മക്കളാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് അകന്ന് താമസിക്കുമ്പോൾ ഭഗവാൻ എപ്പോഴും നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് എത്താനാണ് ആഗ്രഹം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള മാർഗം ഭഗവാൻ പറഞ്ഞു തരാണ്. നിങ്ങളുടെ കർമ്മത്തിനെ ശുദ്ധമാക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കണം. ആ മനസ്സിനെ ശുദ്ധമാക്കിയാൽ ആ മനസ്സിൽ എപ്പോഴും ഭഗവാൻ വിളയാടും. അങ്ങനെ ഭഗവാൻ നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുമ്പോൾ ഭഗവാന്റെ കൂടെ തന്നെ ആയിരിക്കും എന്നുള്ളതിന് സംശയമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാന്റെ നാമം, രൂപം, അതായത് ഭഗവാന്റെ നാമം, രൂപം, ഭഗവാന്റെ ലീലകള്, ഭഗവാൻ എല്ലാം ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പോ നമ്മളെ നിവേദ്യം ഭഗവാന് സമർപ്പിക്കുക എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 16 മാല ജപിക്കുക, യമനിയമങ്ങൾ പാലിക്കുക. യമനിയമങ്ങൾ പാലിച്ച ആൾക്കാർക്ക് മാത്രമേ ഭഗവാന് പ്രസാദം വയ്ക്കാനുള്ള യോഗ്യതയുള്ളൂ. അല്ലെങ്കിൽ ആ പ്രസാദം അതായത് അതാണ് അതിന്റെ ശരിയായ വഴി. ഇപ്പൊ നമുക്ക് സർവീസ് തരണമെങ്കിൽ കൂടെ അങ്ങനെയാണ് റൂള്. നമ്മൾ 16 മാല ജപിക്കുക, യമനിയമങ്ങൾ പാലിക്കുക. അല്ലാത്ത പക്ഷം നമ്മൾക്ക് അതിനുള്ള യോഗ്യത ഇല്ല. അപ്പൊ ആ യോഗ്യത ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം ഫോളോ ചെയ്യണം. പിന്നെ പിന്നെന്താ വൈഷ്ണവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ കണ്ടു, പുണ്ഡ്രം ധരിക്കുക, അതായത് ഈ തിലകം ധരിക്കുക, കണ്ടിമാല ഇടുക. കണ്ടിമാല ഇടണമെന്നുണ്ടെങ്കിൽ അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഒരു വൈഷ്ണവനാണ്. ആ വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ മത്സ്യമാംസങ്ങളൊന്നും ഉപയോഗിക്കില്ല, അങ്ങനെയുള്ളവർക്ക് കണ്ടിമാല ഇടാനുള്ള യോഗ്യതയുള്ളൂ. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങൾ, ചില ചിട്ടകൾ പ്രഭുപാദ വച്ചിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ ഒരു വൈഷ്ണവനെ കാണുമ്പോൾ വീണ് നമസ്കരിക്കണം എന്നാ പറയണത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ക്വാളിറ്റി ഉള്ള ഒരാൾക്ക് മാത്രമേ അതിനുള്ള അനുവാദം കൊടുത്തിട്ടുള്ളൂ പ്രഭുപാദ. അപ്പൊ ആ ഒരു വൈഷ്ണവൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എപ്പോഴും ഭഗവാന്റെ നാമം അദ്ദേഹത്തിന്റെ നാവിൻ തുമ്പിൽ എപ്പോഴും ഉണ്ടാവും. അങ്ങനെ നാവിൽ നൃത്തമാടുന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ നമ്മൾ ചൊല്ലുമ്പോൾ. അപ്പോൾ അത് നമ്മള് എങ്ങനെയാ ചൊല്ലുന്നത്? അങ്ങനെ ചൊല്ലുന്ന വ്യക്തിക്ക് എപ്പോഴും ഭഗവാനുമായിട്ടുള്ള അടുപ്പം കൂടി വരും. പിന്നെന്താ ഇവിടെ 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അധ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസ യോഗേന തതോ മാമിച്ചാത്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, ധനഞ്ജയ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ പടികൾ ഇവിടെ പറയുകയാണ് ഭഗവാൻ. ഇവിടെ നിന്ന് കുറച്ച്, അതായത് എന്നെ നിനക്ക് അങ്ങനെ നമ്മളെപ്പോഴും ഭഗവാനെ വിചാരിക്കാൻ എല്ലാവർക്കും സാധിച്ചോളന്നില്ലല്ലോ. അപ്പൊ ഭഗവാൻ പറയണു, അങ്ങനെ നിനക്ക് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ എല്ലാവർക്കും ഭഗവാനെ മനസ്സിൽ എപ്പോഴും കൊണ്ട് നടക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ പറയണു ഭഗവാൻ എങ്ങനെയെങ്കിലും ഭഗവാന്റെ അടുത്തെത്താനായിട്ടുള്ള മാർഗങ്ങൾ നമ്മൾ നോക്കണം. പിന്നെ എന്താ ഭഗവാൻ പറയണത്? എന്നിട്ട് അതിനും സാധിച്ചില്ലെങ്കിൽ എന്താ ചെയ്യാൻ പറയണത്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാനായിട്ട് നിനക്ക് സാധിക്കണില്ലെങ്കിൽ എന്താ ചെയ്യണേ? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് പറയണം. അഭ്യാസ്യോപ്യ സമർത്ഥോസി മത്കർമ്മ പരമോഭവ മതർത്ഥമഭി കർമാണി കുർവൻ സിദ്ധിം അവാപ്സ്യസി. അപ്പോ അങ്ങനെയും നിനക്ക് ചെയ്യാൻ പറ്റണില്ല. എപ്പോഴും എന്താണ് ഭഗവാനെ തന്നെ നിനക്ക് സേവിക്കാനായിട്ട് ഭഗവാനെ തന്നെ മനസ്സിൽ ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടി സേവ ചെയ്യാൻ നമുക്ക്. എല്ലാവർക്കും ഭഗവാന് വേണ്ടി സേവ ചെയ്യാൻ സാധിക്കുന്നത് പല വിധത്തിലാണ് അല്ലെ. ചിലവര് പാട്ട് പാടിക്കൊണ്ടായിരിക്കും, ചിലവര് എന്താ പറയാ, നമ്മൾ നേരത്തെ പറഞ്ഞു പത്രപുഷ്പം ബലം തോയം യോമേ ഭക്തിയാ പ്രയശ്ശതി. ഭക്തിയോടുകൂടെ ഭഗവാൻ എന്ത് കൊടുക്കണമെന്ന് ഭഗവാൻ സ്വീകരിക്കും. അങ്ങനെ ഭഗവാന് കൊടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. ഭഗവാനെ മനസ്സിൽ അത്രത്തോളം എത്താൻ പറ്റാത്ത ആൾക്കാർക്ക് ഭഗവാന് വേണ്ടിയുള്ള കർമ്മം ചെയ്യാൻ പറ്റും. ഇത് ഈ കാണിച്ചേക്കുന്ന ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ ഫോർഡ് കമ്പനിയുടെ ആളാണ്, കൊച്ചുമോനാണ് തോന്നുന്നു. അദ്ദേഹം $700 കോടി നമുക്ക് ഇസ്കോണിന് കൊടുത്തത്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി എന്താണ് അദ്ദേഹത്തിന് ഈ ജന്മത്തിൽ കിട്ടുന്നത്. അദ്ദേഹം ഒരു സന്യാസിയാണ് ഇപ്പൊ. അപ്പൊ അങ്ങനെ ആ ഒരു വഴി അദ്ദേഹമാണ് ഈ മായാപൂര് ടെമ്പിളിൽ കെട്ടാനായിട്ടുള്ള ഇതെല്ലാം നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? നമ്മൾ ഇന്നലെയും പറഞ്ഞു, ഭഗവാന് വേണ്ടി സേവ ചെയ്യുമ്പോൾ അത് ഇത്രയും പൈസ എന്റെ കയ്യിൽ നിന്ന് പോയില്ലേ എന്നല്ല വിചാരിക്കുന്നത്. ഓ, ഭഗവാൻ ഇത്രയും അധികം എനിക്ക് തന്നിട്ടും ഇത്ര എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷിച്ചിട്ടും എനിക്ക് ഇത്രയല്ലേ എന്റെ ഭഗവാന് കൊടുക്കാൻ പറ്റിയുള്ളൂ. ആ ചിന്തയാണ് നമുക്ക് വരേണ്ടത്. കാരണം എത്ര കിട്ടിയാലും മനുഷ്യ മനസ്സ് മതിയാവില്ല. നമ്മൾക്ക് ഒരു കാര്യം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അറിയാം, നമ്മൾ കൊടുക്കണത് മാത്രം, അത് കൊടുക്കണം എന്ന് വിചാരിച്ച സമയത്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ നമുക്കത് കൊടുക്കാൻ മനസ്സ് വരില്ല. അപ്പൊ നമ്മൾക്ക് ദാനം ചെയ്യുക എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. ഒരാൾക്ക് നമ്മൾക്ക് നല്ലത് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ചെയ്യണ നന്മ മാത്രമേ നിലനിൽക്കുള്ളൂ. എത്ര നമ്മൾ സൂക്ഷിച്ചു വെച്ചാലും അത് നമ്മൾ ഒരിക്കലും ആ ഒരു തലത്തിലേക്ക് എത്തിക്കില്ല. അപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് സനാതന ധർമ്മം നിലനിർത്തുക എന്ന് പറയണത് കൂടെ ഒരു കാര്യമാണ്. ഭഗവാന്റെ ഇസ്കോൺ എന്ന് പറയുന്ന നമ്മളെ ഭഗവാന്റെ അമ്പലങ്ങൾ പണിയാനായിട്ട്, ഭഗവാന്റെ കാര്യങ്ങൾക്കായിട്ട്. അപ്പൊ നമ്മുടെ ധനം ശുദ്ധമാവുകയാണ് അവിടെ. കാരണം ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളല്ലേ നമ്മൾ ചെയ്യണത്. അപ്പോൾ അങ്ങനെയും ചെയ്യാം എന്നാണ്. നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് ഭഗവാന് സേവ ചെയ്യാം, മനസ്സുകൊണ്ട് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ എല്ലായിടത്തും എത്തിക്കാനായിട്ടുള്ള ആ മനസ്സല്ലേ. മനസ്സുകൊണ്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മിണ്ടാണ്ടിരുന്ന് ഭഗവാനെ വിളിക്കുക എന്ന് മാത്രമല്ല, എങ്ങനെയൊക്കെയാണ് ഭഗവാന് സേവ ചെയ്യേണ്ടതെന്നുള്ള ചിന്ത. എങ്ങനെയൊക്കെ എൻ്റെ ഭഗവാന്റെ നാമങ്ങൾ എനിക്ക് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും, അതിന് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. പിന്നെ നമ്മൾ കയ്യിൽ പണം ഉണ്ടെന്നുണ്ടെങ്കിൽ പണത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ എല്ലാവർക്കും കോടികൾ ഇദ്ദേഹം കൊടുത്ത പോലെ ഡോളർ കണക്കിന് കൊടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. പക്ഷെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 500 രൂപയൊക്കെ ഭഗവാന് വേണ്ടി കൊടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. അതിലും കഷ്ടമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ 100 രൂപയെങ്കിലും ഭഗവാന് കൊടുക്കാൻ പറ്റും അല്ലെ. കൊടുക്കാൻ പറ്റണവര് ചെയ്യണം, അത്രേ ഉള്ളൂ. കൊടുക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, കൊടുക്കാൻ പറ്റണവര് ചെയ്യണം. ഇപ്പൊ നമ്മൾ തന്നെ മാംഗ്ലൂര് നമ്മൾ ഇസ്കോൺ ടെമ്പിൾ ഉണ്ട്, അവിടെ അമ്പലം പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അതിന് വേണ്ട ഇപ്പൊ കൂർമ്മസേവ, മത്സ്യസേവ, കൂർമ്മസേവ എന്നൊക്കെ പറഞ്ഞ് കുറെ സേവകളുണ്ട്. അതിലിപ്പോ ഒരു മാസം ആദ്യത്തെ ഒരു മത്സ്യസേവ എന്ന് പറഞ്ഞാൽ 500 രൂപ ഒരു മാസം കൊടുക്കാം. അത്ര ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയില്ലെങ്കിൽ അവർക്ക് അവരുടെ ഇതിൽ നമുക്കൊരു 100 രൂപ കൊടുക്കാൻ പറ്റും. ആ 100 രൂപ നിങ്ങൾ അപ്പൊ അയച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കുടുക്ക എടുക്കുക, ആ കുടുക്കയിൽ ഒരു 100 രൂപ വെച്ചിടുക. അപ്പൊ ഒരു വർഷം 1200 രൂപയായില്ലേ. എന്നിട്ട് അത് നമ്മൾ അവിടുത്തെ സേവയിൽ അയച്ചു കൊടുക്കാം. ഒട്ടുമില്ലാത്തവർക്ക്. അങ്ങനെ അല്ലാത്തവർക്ക് അതിനനുസരിച്ചിട്ട് നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് കൊടുക്കാൻ സാധിക്കണം. അപ്പോ നമ്മള് ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ, നിങ്ങൾ തന്നെ ഇത് കൊടുക്കാൻ വേണം എന്ന് പറയണത് ഞാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് തന്നെ അതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. കണ്ടോ, നമ്മൾ വിചാരിക്കേണ്ടാവും ഞാൻ എങ്ങനെ ഇപ്പൊ കൊടുക്കുക പൈസ. അങ്ങനെ പുസ്തകം വാങ്ങി കൊടുക്കാം. നമ്മൾക്കിപ്പോ ഇഷ്ടം പോലെ ഭഗവത്ഗീത ഓരോരുത്തർക്ക് നമുക്ക് ദാനം ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെയും നമുക്ക് സേവ ചെയ്യാം. പിന്നെ അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതാണ് പറഞ്ഞത്, മനസ്സുകൊണ്ട് നമ്മൾ ഭഗവാൻ എങ്ങനെയൊക്കെ സേവ ചെയ്യണം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസ്സാലെയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. നമ്മൾ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഭഗവാനെ എനിക്ക് ഭഗവാനെ സേവിക്കണം അല്ലെങ്കിൽ ഭഗവാനെ പറ്റി അറിയണം എന്ന് പറയുമ്പോൾ ഭഗവാൻ അതിനുള്ള വഴികളെല്ലാം നമുക്ക് തരണം. അപ്പൊ ഭഗവാൻ ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഒരു മൊബൈൽ ഉണ്ടായി, ആ മൊബൈലിൽ കൂടെയാണ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളെല്ലാം കേൾക്കണത് അല്ലേ. അപ്പൊ ആ മൊബൈല് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് എന്തായാലും പൈസ ഉണ്ട്. അപ്പൊ അത്രയും വേണമല്ലോ. അപ്പൊ എന്തെങ്കിലും ഭഗവാന് വേണ്ടി ചെയ്താൽ നമ്മുടെ കർമ്മബലത്തിനെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതാണ് പറയുന്നത്. കർമ്മബലത്തിനെ മാറ്റാൻ ഒരിക്കൽ പ്രഭുപാദോട് വന്നിട്ട് ഒരു ജ്യോത്സ്യൻ, ഒരു എന്താ പറയാ, ഒരു കൈ നോക്കണ ആളില്ലേ, അയാൾ വന്നിട്ട് പറഞ്ഞു, പ്രഭുപാദയുടെ ശിഷ്യന്മാരുടെ നോക്കട്ടെ എന്ന് വെച്ചു. അപ്പൊ പ്രഭുപാദ പറഞ്ഞു, നോക്കിയിട്ട് കാര്യമില്ല, കാരണം അവര് ഭഗവാന്റെ കർമ്മങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നതുകൊണ്ട് അവരുടെ രേഖകളെല്ലാം മാറിയിട്ടുണ്ടാവുന്നു. അത് സ്വയമേവ ഭഗവാന് സേവ ചെയ്ത് നമ്മുടെ കർമ്മഫലങ്ങളെ അത് ഇല്ലാണ്ടാക്കും. എന്ന് വെച്ച് നമ്മൾ ചെയ്ത ഏതോ ജന്മത്തെ കർമ്മങ്ങൾ മുഴുവനും മാറുന്നല്ല, പക്ഷെ നമുക്കത് മനസ്സിലാക്കാനും അതിനെ സ്വീകരിക്കാനുള്ള മനസ്സ് കിട്ടും. ഇനി ഇവിടെ ഭഗവാന്റെ ഓരോരോ സേവകളെ പറ്റിയാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഇതില് 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അദ്വൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മബലത്യാഗം തഥാ കുരുയതാത്മവാൻ. പിന്നെ എന്താ പറഞ്ഞത്? ആദ്യം പറഞ്ഞു എന്നെ മനസ്സുറപ്പിക്കാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു എനിക്ക് വേണ്ടി കർമ്മം ചെയ്യാൻ പറഞ്ഞു. ഇനി അങ്ങനെയും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഭഗവാൻ എന്താ പറയണത്? എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടെ പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിരിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഭഗവാൻ പറഞ്ഞത്, ഇനി കർമ്മവും നിനക്ക് പറ്റില്ല, നിനക്ക് അങ്ങനെ കർമ്മം ചെയ്യാതെ തുളസി, ഇപ്പൊ ഇവിടെ നമ്മുടെ എന്താ പറയാ, ഒരു പ്രഭു ഉണ്ട്, അദ്ദേഹം തുളസി വനം പോലെ തുളസി നട്ടുപിടിപ്പിച്ചിട്ട് ഭഗവാന്റെ സേവയ്ക്ക് എടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതൊന്നും സാധിക്കണില്ലെങ്കിൽ എന്താ പറയണത്? സർവ കർമ്മത്തിന്റെ ബലങ്ങളെയും ത്യജിക്കാൻ. ഇപ്പൊ നമ്മൾ സാധാരണ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണല്ലോ, കാമ്യ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ കർമ്മബലം നമ്മൾ ത്യജിക്കാൻ, ഭഗവാന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്തത് എന്ന് ചിന്തിക്കാൻ, അങ്ങനെയും ചിന്തിക്കാൻ പറ്റും എന്നാണ് പറയണത്. പിന്നെ എന്താ പറയണത്? ഇനി അതിനും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പാണ് ഭഗവാൻ പറയണത്, ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മബല ത്യാഗം ത്യാഗശ്ചാന്തിരനന്തരം. നിനക്ക് അതും പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. കാരണം ഇതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ്, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാൻ പറ്റണില്ല ഭഗവാന്. കാരണം അപ്പൊ എന്താ വേണ്ടത്? ആരാണ് ഭഗവാൻ എന്നുള്ള ജ്ഞാനം നമ്മള് ഉണ്ടാക്കാൻ ശ്രമിക്കണം. എന്തുകൊണ്ടാണ് എന്നോട് കർമ്മഫലത്യാഗം ചെയ്യാൻ പറഞ്ഞത്? എന്തുകൊണ്ടാണ് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാൻ പറയണത്? എന്തിനാണ് ഭക്തിയുടെ സേവനം ചെയ്യാൻ പറയണത് എന്നെല്ലാം മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് വേണ്ട ജ്ഞാനം കിട്ടണം അല്ലെ. ആ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം എന്നാണ് പറയുന്നത്. അപ്പൊ ജ്ഞാനം കിട്ടിയാൽ നമ്മൾ അഷ്ടാംഗ യോഗയിൽ കൂടെ കണ്ടു, നമ്മൾക്ക് ധ്യാനത്തിൽ ഇരിക്കാൻ പറ്റും. അങ്ങനെ ആ ധ്യാനത്തിൽ ഇരുന്നിട്ട് നമുക്ക് മനഃശാന്തി കൈവരണം. അങ്ങനെ നമ്മൾക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കണം. ഇനി ഭഗവാൻ ഭക്തന്റെ ഗുണങ്ങൾ പറയാണ്. ഇതുവരെ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. ആദ്യം ഭഗവാന് വേണ്ടി ഭക്തിയുടെ സേവനം ചെയ്യാൻ പറഞ്ഞു. ഇനി അതും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ചെയ്യാൻ പറഞ്ഞു. ഇനി അതും സാധിക്കണില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ നമ്മൾ ചെയ്യുന്ന കർമ്മം, ഇപ്പൊ ചില ആൾക്കാരുണ്ട് ഭഗവാനെ ഇല്ല എന്ന് പറയും, നല്ലത് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ നാട്ടിൽ പലപ്പോഴും കേട്ടിട്ടുണ്ട്. നമ്മൾ എന്ത് ഭഗവാൻ എന്നാ പറയണേ, എന്ത് വിഗ്രഹ അമ്പലം എന്നാ പറയണത്, നമ്മള് നല്ലതാ ചെയ്യേണ്ടത് എന്ന് പറയും. നല്ലത് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. അങ്ങനെ ചെയ്യുന്ന കുറെ സംഘടനകളൊക്കെ ഉണ്ട്. അപ്പൊ ആ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെന്താ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്? ആ പുണ്യമുള്ളിടത്തോളം കാലം നിങ്ങൾ സ്വർഗത്തിൽ പോയിട്ട് ആ പുണ്യം നശിച്ചു കഴിഞ്ഞാൽ ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി, തിരിച്ചും ഈ മർത്യലോകത്തിൽ വന്ന് ജനിക്കണം. അങ്ങനെ ചെയ്യുന്ന ആ കർമ്മത്തിന്റെ ഫലം കൂടെ ഭഗവാന് കൊടുക്കാനാ പറയണേ. അപ്പൊ നമുക്ക് അതിലും കിട്ടും. പക്ഷെ അതും അവർക്ക് സമ്മതമില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഭഗവാനെ പറ്റി അറിയണില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ജ്ഞാനം പറയണു, ഭഗവാൻ ധ്യാനം പറയണു. ഇതൊന്നും സാധിച്ച് ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യാനാണ് ഭഗവാൻ പറയണത്. അത്രയും ഭഗവാൻ ഇഷ്ടമാണ് നമ്മളെയൊക്കെ. പിന്നെ ഭഗവാന്റെ ഭക്തന്മാരുടെ ഗുണങ്ങളെ പറ്റി പറയാണ് ഈ 12 തൊട്ടുള്ളതിൽ. അതേതാ? അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച
നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമീ സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മേ ഭക്ത സമേ പ്രിയ. ഭഗവാൻ ഇനി ഇവിടുന്ന് അങ്ങടെ ഭക്തനെ എങ്ങനെയുള്ള ഒരാളെയാണ് ഭഗവാന് പ്രിയങ്കരനായിട്ടുള്ളത് എന്ന് പറയാണ്. അദ്വേഷ്ട സർവഭൂതാനാം, എല്ലാ ഭൂതങ്ങളിലും എല്ലാ ജീവജാലങ്ങളിലും ഒരു തരത്തിലുള്ള മാത്സര്യങ്ങളും ഇല്ലാത്ത മൈത്ര കരുണയവച്ച, എല്ലാവരോടും സ്നേഹം കരുണ എല്ലാം ഉണ്ടാവുക. നിർമ്മമോ നിരഹങ്കാര, ഞാൻ എൻ്റെ എന്നുള്ള ആ ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അങ്ങനെയൊന്നുമില്ലാണ്ട്. സമദുഃഖ സുഖക്ഷമി, എല്ലാത്തിലും സുഖത്തിലും ദുഃഖത്തിലും. നമ്മൾ നേരത്തെ ദ്വന്ദ്ങ്ങളെ പറ്റി പറഞ്ഞു അല്ലെ. പണ്ഡിതനാണെങ്കിൽ പണ്ഡിത സമദർശിന എന്ന് നമ്മൾ പറഞ്ഞു. പണ്ഡിതൻ എല്ലാത്തിനെയും ഒരേപോലെ കാണാൻ സാധിക്കും. അപ്പോ അങ്ങനെയുള്ള എല്ലാത്തിലും ഒരേ മനസ്സോടുകൂടെ കാണാൻ പറ്റുന്ന, ക്ഷമിക്കാൻ, എല്ലാത്തിനും ക്ഷമ കൊടുക്കാൻ. നമ്മളെ പല തെറ്റുകളും പല കാര്യങ്ങളും നമ്മളോട് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ അതിനെയെല്ലാം മനസ്സാലെ ക്ഷമിച്ചു കൊടുക്കുക. കാരണം നമുക്കറിയാം ഈ ഒരു ശരീരം എത്ര നാളത്തേക്കുണ്ടെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ 100 വർഷം വരെ നമ്മൾ വിചാരിക്കുന്നു. ചിലപ്പോൾ അത് 80 വയസ്സാവാം, ചിലപ്പോൾ അത് 70 വയസ്സാവാം, ചിലപ്പോൾ അത് 60 വയസ്സാവാം. അപ്പൊ എത്ര വയസ്സിലാണോ നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ച് പോകണമെന്ന് നമുക്കറിയില്ല. ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത ദേഷ്യവും വൈരാഗ്യവും അഹങ്കാരവും ഒക്കെ വച്ചുകൊണ്ടിരുന്നിട്ട് എന്തിനാ? നമ്മൾ പോകുമ്പോൾ ഇത് എന്തെങ്കിലും കൊണ്ടുപോകാൻ കൊണ്ടോ? നമ്മുടെ മനസ്സ് ചീത്തയായിട്ടിരിക്കുകയുള്ളൂ അല്ലെ. അങ്ങനെയുള്ള ചീത്ത മനസ്സിൽ ഭഗവാൻ വരുന്നില്ല. അപ്പൊ നമ്മൾക്ക് എന്തുണ്ടാവും? ഈ നരകലോകങ്ങളിൽ ചെന്നുപെടും. അപ്പൊ അതിൽ നിന്നെല്ലാം രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടാ. ബാക്കി ആരോട് സ്നേഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യണേ. നമ്മുടെ മനസ്സിനെ ശുദ്ധാക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിലുള്ള എല്ലാ ചീത്ത ചിന്തകളെയും നമ്മൾ കളയുക. ചീത്ത ചിന്തകളെ കളയാന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുക. നാമം ശരിയായ വിധത്തിൽ ജപിച്ചാൽ നമ്മുടെ മനസ്സിൽ നിന്ന് എല്ലാ ചീത്ത ചിന്തകളും മാറിക്കോളും. ഒരാളെ പറ്റിയും കുറ്റം പറയാണ്ടിരിക്കുക, ഒരാളോടും കുറ്റം പറഞ്ഞ്, അതായത് ഒരാളെ പറ്റി പുറകിൽ കുറ്റം പറയാണ്ടിരിക്കണ മാത്രമല്ല, അയാളുടെ ചെവിയിലും പോയിട്ട് നമ്മളൊന്നും പറയാണ്ടിരിക്കാൻ നോക്കുക. അതൊക്കെ നമ്മളെയാണ് താഴ്ത്തുന്നത്. അതൊന്നും നമ്മള് ചെയ്യാണ്ടിരിക്കാനാണ് ഭഗവാൻ പറയണത്. ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. പിന്നെ എങ്ങനെയുള്ള ആളെ പ്രിയങ്കരനാണ് ഭഗവാൻ പറയണത്? യസ്മാന്നോ ദ്വിജതേ ലോകോ ലോകോ നോ ദ്വിജതേ ചയഃ ഹർഷാമർഷഭയോ ഗദ്വേർ മുക്തോ യസ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവന്, അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അതായത് ആരോടും, നമ്മൾക്ക് ചില ആൾക്കാർക്കൊരു രസമുണ്ട്, ഓടി ചെന്നിട്ടതേ ഞാൻ ഇതൊക്കെ പറഞ്ഞു ആരോടും പറയണ്ട കേട്ടോ, ഞാനൊരു കുറ്റം ആരെ പറ്റിയും പറയണില്ലല്ലോ, ഞാൻ എന്തെങ്കിലും ആരെ പറ്റിയെങ്കിലും കുറ്റം പറയണ്ട, ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അത്യാവശ്യം വേണ്ടതെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പോകും. അല്ലെങ്കിൽ ആ സ്ത്രീ അവിടെ നിന്ന് പോകും. അപ്പൊ എന്തായി? നമ്മുടെ മനസ്സിൽ അവരെന്നെ പറ്റി ഇതൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ അവരെന്നോട് ഇതൊന്നും പറയുന്നില്ല അല്ലെ, ഇത്രയും ഞാൻ അവരായിട്ട് സ്നേഹത്തിൽ ഇരുന്നിട്ട് അവരെന്നെ ഇതൊന്നും അറിയിച്ചില്ലല്ലോ, അതിപ്പോ ഇവള് വരണ്ട വന്നു. അപ്പൊ അവിടെ മനസ്സ് പോയോ? അപ്പൊ ഇതിന്റെ ഇത് ആർക്കാ കിട്ടുക? ആ പറഞ്ഞ ആ സ്ത്രീക്കാണ് അതിന്റെ കർമ്മം കിട്ടുക അല്ലെ. ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് ഇങ്ങനെ എല്ലാവർക്കും പ്രസാദം കൊടുത്തോണ്ടിരിക്കുമ്പോ ഒരു ഗരുഡൻ ഒരു പാമ്പിനെ കടിച്ചോണ്ട് അതിന്റെ ആ പ്രസാദം കഴിക്കണതിന്റെ മുകളിൽ കൂടെ പറക്കുന്നുണ്ടായിരുന്നു. ആ പാമ്പിനെ കടിച്ചപ്പോ പാമ്പിന്റെ വായിൽ നിന്ന് ഒരിറ്റ് വിഷം ആ പ്രസാദം കഴിക്കാനിരുന്ന ഒരു ബ്രാഹ്മണന്റെ പാത്രത്തിൽ വീണു. ആ പ്രസാദം കഴിച്ച ആ ബ്രാഹ്മണൻ മരിച്ചു. അപ്പോ യമരാജന് അത്ഭുതമായി, അല്ല പ്രശ്നമായി. കാരണം ഇവിടെ ആരും കുറ്റക്കാരല്ല. ആ പാമ്പ് കുറ്റക്കാരനല്ല, ഗരുഡന്റെ ഭക്ഷണമാണ് പാമ്പ്, അപ്പൊ ഗരുഡൻ കുറ്റക്കാരനല്ല, രാജാവ് കുറ്റക്കാരനല്ല. കാരണം രാജാവല്ലല്ലോ വിഷം കൊടുത്തത്. അപ്പൊ ഈ ബ്രാഹ്മണൻ മരിച്ചതിന് എന്തെങ്കിലും ഒരാളെ കിട്ടണ്ടേ? എന്തോ ചെയ്യുന്നു ഇങ്ങനെ ആലോചിച്ചിരിക്കാം. യമരാജന് ഒരു പിടിയില്ല. ഈ കർമ്മത്തിന് എവിടെയെങ്കിലും ഒരു ഇത് വേണല്ലോ, കർമ്മം എവിടെയെങ്കിലും ചെന്ന് ചേർത്തല്ലേ പറ്റുള്ളൂ. ആ സമയത്ത് അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു? അവര് ചെന്നിട്ട് മറ്റുള്ളവരോട്, ഈ രാജാവ് എന്താ ചെയ്തതെന്നറിയോ? ആ ബ്രാഹ്മണന് വിഷം കൊടുത്തു കൊന്നു എന്ന് പറഞ്ഞു. അപ്പൊ യമരാജന് സന്തോഷായി. എന്നപ്പോ ആ ബലം അവർക്കിരിക്കട്ടെ. കാരണം ഒരു തെറ്റും ചെയ്യാത്ത രാജാവിനെ പറ്റി കുറ്റം പറഞ്ഞുണ്ടാക്കി, പരദൂഷണം അല്ലെ. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ പറയണത്. മറ്റുള്ളവരുടെ ഒരു കാര്യത്തിലും അവരെ അസ്വസ്ഥരാക്കരുത്. നമ്മുടെ വാക്ക് കൊണ്ട് പോലും നമ്മൾ മറ്റുള്ളവരെ അസ്വസ്ഥരാക്കരുത്. പിന്നെന്താ? അനപേക്ഷാ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മ
ക്രമങ്ങളെയും ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യത എന്നിവ ഇല്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ശ്രീലപ്രഭുപാദ അങ്ങനെയാണല്ലേ ഭഗവാന് ഗുരു പറഞ്ഞ കാര്യം മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടി എത്രയോ ത്യാഗം സഹിച്ചത്. ആ ഭക്തനെ ഇന്ന് ഭഗവാൻ പൂജ്യനായില്ലേ, എല്ലാവർക്കും പൂജിക്കാനായിട്ടുള്ള ഏത് ഇസ്കോൺ ടെമ്പിളിൽ പോയാലും പ്രഭുപാദയുടെ പ്രതിമ അവിടെ ഉണ്ടാവും. കാരണം പ്രഭുപാദ അത്രയ്ക്ക് പൂജാർഹനായി. അതെന്തുകൊണ്ടാ? ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചതുകൊണ്ട്. പിന്നെ യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയ. സന്തോഷിക്കുകയോ ദോഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയങ്കരനാണ്. അതിന് നമുക്ക് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പ്രഹ്ലാദ് മഹാരാജിനെ കൊല്ലാനായിട്ട് എന്തൊക്കെ തരം ഇതാ ഉപേക്ഷിച്ച് അപ്പോഴും ഭഗവാനോടുള്ള ഭക്തി അദ്ദേഹം കുറച്ചുണ്ടായിരുന്നില്ല. ഇനി 18-19 പറയണു, സമശത്രൗച്ച മിത്രേച്ച തഥാ മാനാപമാനയോഹോ ശീതോഷണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതസ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഹ. എങ്ങനെയുള്ള ഭക്തനെയാണ് അടുത്ത് ഇഷ്ടം എന്നാ ഭഗവാൻ പറയണത്? ശത്രു ആയാലും മിത്രമായാലും ഒരേപോലെ കാണും. മാനമായാലും അപമാനമായാലും ശൈത്യമായാലും ചൂടായാലും സുഖമായാലും ദുഃഖമായാലും നമ്മളെ ആരെങ്കിലും ആദരിച്ചാലും ശരി, ആദരിച്ചില്ലെങ്കിലും ശരി, നമ്മുടെ യശസ്സിന് കിട്ടിയാലും ശരി, ദുഷ്കീർത്തി കിട്ടിയാലും ശരി, ഇതെല്ലാത്തിനെയും ഒരേ ഭാവത്തിൽ എടുക്കാൻ പറ്റണമെന്നാ പറയണത്. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണ് പറയണത്? മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തവനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തെ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇത് ലാസ്റ്റ് ശ്ലോകാണ്. യേതുധർമ്മ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാ പരമാ ഭക്താസ്തേ ദീവമേ പ്രിയാം. അല്ലെ, അത്രയ്ക്ക് അതീവം പ്രിയങ്കരനാണ് ഭക്തൻ. എങ്ങനെയാണ്? നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടുകൂടെ അല്ലെ എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു പിക്ചർ സൂർദാസിന്റെ കഥയാണിത്. സൂർദാസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ജനിച്ചപ്പോ തന്നെ കണ്ണുണ്ടായിരുന്നില്ല. 16-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹത്തിന് കണ്ണുണ്ടായിരുന്നില്ലാത്തത് കൊണ്ട് സാധാരണ അദ്ദേഹത്തിന്റെ അമ്മയും അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവർക്കൊന്നും അത്രയ്ക്ക് അദ്ദേഹത്തിന് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോ അവര് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഒരു ഭജന സംഘം ഈ ശ്രാവണ മാസത്തില് അവിടെ ഭജന പാടിക്കൊണ്ട്, ഇപ്പോഴും ഉണ്ട് നോർത്ത് ഇന്ത്യയിൽ, എല്ലാവരും രാവിലെ ഭജന പാടിക്കൊണ്ട് പോകും വഴിയായിട്ട്. അപ്പൊ അദ്ദേഹം ഇതേപോലെ തന്നെ അവരുടെ വീടിന്റെ മുമ്പിൽ കൂടെ പോയപ്പോ അദ്ദേഹം ആ പാട്ടുകൾ കേൾക്കാണ്. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടാവും. അപ്പൊ അദ്ദേഹം അച്ഛനോടും അമ്മോടും പറയും എനിക്കിങ്ങനെ പഠിക്കണം എന്നുണ്ടെന്ന് പറയുമ്പോ അവര് അദ്ദേഹത്തിന് വഴക്ക് പറയും. വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് ഒന്നും മിണ്ടില്ല. അദ്ദേഹം അവിടെ തന്നെ മിണ്ടാണ്ടിരിക്കും. കാരണം കണ്ണ് കാണില്ലല്ലോ, എന്താ അറിയില്ലല്ലോ. പക്ഷെ ഈ കേട്ട കീർത്തനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്ത ശ്രാവണ മാസത്തിലും ഇതേപോലെ തന്നെ ഗാനസംഘം വരും. ആ ഗാനസംഘത്തിന്റെ കൂടെ ഇദ്ദേഹം പോവാണ്. കാരണം അദ്ദേഹത്തിന് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ അദ്ദേഹം അസലായിട്ട് പാടും, എല്ലാ കീർത്തനങ്ങളാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ പോകുമ്പോൾ ഈ ഭജന സംഘത്തിന് ഈ കുട്ടി വന്ന് കൂടെ കയറിയത് രാത്രി ആകുമ്പോഴാണ് അവരെ അറിയണത്. കുറെ കഴിഞ്ഞപ്പോഴാണ് അവരെ അറിയണത്. അപ്പൊ അവര് ചോദിക്കും, മോനെ കുട്ടി എങ്ങനെയാ ഇവിടെ ഞങ്ങളുടെ കൂടെ എത്തിയത്? തിരിച്ചു പോവാൻ പറയുമ്പോ പറയില്ല, എനിക്ക് എവിടെയും പോവാനില്ല, ഞാനും നിങ്ങളുടെ കൂടെ വരട്ടെ എന്ന് വയ്ക്കും. അപ്പൊ അവര് അപ്പൊ ഒന്നും പറയില്ല. പക്ഷെ ആ കുട്ടിക്ക് പ്രസാദം എല്ലാം കൊടുത്തു കഴിഞ്ഞ് ആ കുട്ടിയെ കിടത്തി ഉറപ്പിക്കുമ്പോ അവര് ആ കുട്ടിയെ അവിടെ വിട്ടിട്ട് പോകും. കാരണം അവർക്ക് ഈ കുട്ടിയുടെ ഭാരം എടുക്കാനായിട്ട് ഇഷ്ടമില്ല. എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. അപ്പൊ അവിടെ ഇരുന്നു കൊണ്ട് ഇദ്ദേഹം ഭഗവാന്റെ ഓരോ കീർത്തനങ്ങൾ ഇങ്ങനെ ആലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഗ്രാമവാസികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് ഗ്രാമവാസികൾ അവിടുന്ന് അവർക്ക് അദ്ദേഹത്തിന് വേണ്ട എല്ലാം കൊണ്ടെത്തിക്കും. അപ്പോൾ അദ്ദേഹത്തിന് താനെ ഒരു കഴിവ് വരികയാണ്, അദ്ദേഹം പറയണതൊക്കെ ശരിയാവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത ഒരു ശ്രേഷ്ഠനായ ഒരു പേര് എനിക്ക് കിട്ടുന്നില്ല, അദ്ദേഹം വരുമ്പോ പറയും ഇങ്ങനെ വൃന്ദാവനത്തിലേക്ക് പോകണ്ട എന്ന് പറയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒന്ന് പോകണമെന്നുണ്ട്, കണ്ണ് കാണുന്നില്ലല്ലോ.
അപ്പൊ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇത് ചെല്ലുമ്പോ ഇദ്ദേഹം കാണുന്നത് എന്താ? ഭഗവാൻ തന്നെ സ്വയം വന്നിട്ട് ഇദ്ദേഹത്തിന്റെ കീർത്തനങ്ങൾ കേൾക്കാണ്. അപ്പൊ അത്രയ്ക്ക് ആ ഒരു എന്താ പറയാ, അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഗ്രാമത്തിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും, കാരണം ഇദ്ദേഹം എന്ത് പറഞ്ഞാലും അത് സംഭവിക്കുന്നു. അപ്പൊ അവർക്കെല്ലാവർക്കും അത്രയും വിശുദ്ധമായിട്ട്, അത്ര ശുദ്ധഭക്തനാണ്. പക്ഷെ അദ്ദേഹം ഭഗവാനെ തേടിയിട്ട് വൃന്ദാവനത്തിലേക്ക് അദ്ദേഹത്തിന് പോകാൻ സാധിക്കുക. അപ്പൊ അവിടെ വെച്ചിട്ട് അദ്ദേഹം ഭഗവാന്റെ കീർത്തനങ്ങൾ ഇങ്ങനെ ആലപിക്കുമ്പോൾ ഭഗവാൻ സ്വയം വന്നിരുന്നിട്ട് അദ്ദേഹത്തിന്റെ കീർത്തനങ്ങൾ കേൾക്കുന്നു. അതാണ് ഈ ഭക്തിയുടെ മാഹാത്മ്യാണ് നമുക്കിത് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദി കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് പ്രമാനന്ദേ ഹരി ഹരി ബോൽ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഹരേ കൃഷ്ണ.